بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين أما بعد കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മുസ്ലിം ലോകത്ത് പ്രചരിച്ച് ഓതിക്കൊണ്ടിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഖിറാത്തുകൾ 10 ഖിറാത്താകുന്നു. ആ 10 ഖാരിങ്ങളെ 20 റിവായത്ത് പ്രകാരമുള്ള റിവായത്തായിട്ടാണ് ഓതിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഖിറാത്ത് ഈ 20 റാവികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു റാവിയുടെ റിവായത്തിനോട് യോജിക്കൽ നിർബന്ധമാകുന്നു. ഇരുപത് റാവികളുടെ റിവായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു റിവായത്തിനോട് നമ്മുടെ ഖിറാത്ത് നിർബന്ധമായും യോജിച്ചിരിക്കേണ്ടതാണ്. ഇത് മാത്രമേ നമുക്ക് നിർബന്ധമുള്ളൂ. ഓരോ ഖാരിയിനും 2 വീതം റിവായത്തുള്ളത് കൊണ്ട് 2 റിവായത്തും കൂടി ഖാരിനെക്കൊള്ള ചേർത്ത് ഖിറാത്ത് എന്ന് പറയുന്നതാണ്. റാവിനെക്കൊള്ള ചേർത്തിൻ്റെ റിവായത്തെന്നും പറയും. അപ്പോൾ ഖിറാത്ത് ഇമാമിനേക്കുള്ളതും റിവായത്ത് റാവിക്കുള്ളതുമാകുന്നു. ഇതാണ് ഖിറാത്തിൻ്റെ കുറായങ്ങളുടെ ഇടയിൽ ഇത്തരം ഉപയോഗിക്കാറ്. അങ്ങനെയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇമാം ആസിമിന് 2 റാവിയുണ്ട്. ഒന്ന് ശുഅബയാണ്, മറ്റൊന്ന് ഹഫ്സാണ്. അപ്പോൾ ഖിറാത്ത് ആസിം ബിരിവായത്തി ശുഅബ, ഖിറാത്ത് ആസിം ബിരിവായത്തി ഹഫ്സ്, ഇങ്ങനെയാണ് ഇവരുടെ ഇസ്തിലാഹ്. ഇങ്ങനെ 20 ആൾക്കും 20 റിവായത്തും 10 ഖിറാത്തും. ഇപ്പം ഖാരിനെക്കൊള്ള ഷെയ്ഖിനെക്കൊള്ള ചേർത്ത് ഖാരി എന്നും ഖാരിനെക്കൊള്ള ചേർത്ത് ഖിറാത്ത് എന്നും റാവിനെക്കൊള്ള ചേർത്ത് റിവായത്ത് എന്നും പറയുന്നതാണ്. ഈ ഉപയോഗമാണ് ഖുറായങ്ങൾ ഉപയോഗിച്ച് വരുന്നത്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ 10 ഖിറാത്ത്, 20 റിവായത്ത്. ഇങ്ങനെ നോക്കിയാൽ ഖിറാത്ത് കൂഫി, ഖിറാത്ത് ഷാമി, ഖിറാത്ത് അഹ്ലി മക്ക, ഖിറാത്ത് മദീന, ഖിറാത്ത് ബസരി, ഇങ്ങനെ 5 നാടിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഇവരുടെ ഉപയോഗം. ഇപ്പോൾ കൂഫാക്കാർ ബഹുമാനപ്പെട്ട ആസിം, ഹംസ, കിസായി, ഖലഫ്, ഇതാണ് ഖുറാഉൽ കൂഫിയിൻ. ഖിറാത്ത് മദീന അഥവാ ഖാരി മദീന 2 പേരാണ്. ഇമാം നാഫിയ തൻ്റെ ഉസ്താദായ അഥവാ 8-ാമത്തെ ഖാരിയായ അബു ജാഫർ മദനി, ഇവ രണ്ടേയും മദീനെക്കൊള്ള ചേർത്തിയാണ് പറയാറ്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ മക്കയിലേക്ക് ചേർക്കപ്പെടുന്നു, ഖാരി മക്ക എന്ന് പറയപ്പെടുന്നു. ബസറയിലേക്ക് അബു അംറുൽ ബസറിയും യാഖൂബുൽ ഹദർമിയും, ഇങ്ങനെ ബസറയിലേക്കും. ഇബ്നു അംർ ഷാമിലേക്കും ചേർത്തി പറയുന്നു. ഇപ്പോൾ ഖുറാഉൽ കൂഫിയിൻ, ആസിം, ഹംസ, ഖലഫ്, കിസായി, ഖുറാഉൽ മദീന, അബു ജാഫർ മദനി, നാഫിഉൽ മദനി, ഖുറാഉൽ ബസർ, അബു അംറുൽ ബസറി, യാഖൂബുൽ ഹദർമി, ഖാരി മക്ക ഇബ്നു കസീർ, ഖാരി ഷാമി ഇബ്നു അംറുൽ ഷാമി, ഇങ്ങനെയാണ് ഖിറാത്ത് ലോകത്ത് അറിയപ്പെട്ടു വന്നത്. അപ്പോൾ ഓരോ നാട്ടുകാരും അവരവരെ, ഈ പറയപ്പെട്ട 5 നാട്ടുകാർ അവരവരെ ഇമാമിലേക്ക് ചേർത്തിയും കൊണ്ടാണ് അവരെ ഖിറാത്ത് അറിയപ്പെട്ടത്. നമ്മുടെ ഖിറാത്ത് ബഹുമാനപ്പെട്ട ആസിമിനെക്കുള്ള ചേർത്തി പറയുന്നു. ഇപ്പോൾ ഖിറാത്ത് കൂഫിയാണ്. ആ കൂഫാക്കാരെ ഖിറാത്താണ് നമ്മുടെ കേരളക്കരയിലും മറ്റുള്ള ഏഷ്യൻ നാടുകളിലൊക്കെ മിക്കവാറും നടന്നു വരുന്നത്. കൂഫാക്കാരെ ഖിറാത്താകുന്നു.
അഥവാ അതുപോലെ തന്നെ ഈ അവർക്കുള്ള മുസഹഫുകളും അങ്ങനെ തന്നെയാണ്. ഈ പറയപ്പെട്ട അഞ്ച് അഞ്ച് നാട്ടിലേക്കും അഞ്ച് മുസഹഫുകളുണ്ട്. ആ അഞ്ച് മുസഹഫുകളും ഈ പറയപ്പെട്ട മാതിരി തന്നെയാകുന്നു. അപ്പൊ ഇന്ന് നിലവിൽ മൂന്ന് മുസഹഫുകൾ അറിയപ്പെട്ടിട്ടുള്ള മൂന്ന് മുസഹഫുകൾ മാത്രമാണ് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യുന്നത്. മുസഹഫ് ബസറി, മുസഹഫുൽ കൂഫി, മുസഹഫുൽ മദനി, ഇങ്ങനെയുള്ള മൂന്ന് മുസഹഫുകൾ മാത്രമേ ഇന്ന് മുസ്ലിം ലോകത്ത് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്ത് ഉപയോഗിക്കുന്നുള്ളൂ. മറ്റുള്ള ഷാമി മുസഹഫും ഷാമി മുസഹഫും മക്കി മുസഹഫും പ്രിന്റ് ചെയ്ത് ഉപയോഗത്തിലില്ലാത്തതാണ്. ഈ പറയപ്പെട്ട എല്ലാ ഖിറാത്തുകളും ഒരു മുസഹഫ് തന്നെ അറിയെങ്കിൽ നോക്കി ഓതാവുന്നതാണ്. ഒരു മുസഹഫുണ്ടായാൽ തന്നെ ഈ പത്ത് കാര്യങ്ങളെ ഖിറാത്തും ഓതാവുന്നതാണ്. ചില്ലറ കരിമത്തുകൾ മാത്രമേ വ്യത്യസ്തമായി വരുന്നുള്ളൂ. ഇൻഷാല്ലാ മറ്റുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോ വിളിച്ച് കാണാവുന്നതാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.